വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കാഴ്ചകളിലേക്ക്. ഹലോ എവരിവൺ, ഞാനിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. എടുത്തു പറഞ്ഞാൽ വാട്ടർഫാൾസിൻ്റെ നാടായ മാങ്കുളത്താണുള്ളത്. ചിന്നാർകുത്ത്, പെരുമ്പൻകുത്ത്, വിരിപ്പാറ, ചട്ടുപ്പാറ, നക്ഷത്രക്കുത്ത്, കോഴുവാലൻ കുത്ത് തുടങ്ങി നിരവധി വാട്ടർഫാൾസാണ് മാങ്കുളത്തുള്ളത്. മിസ്റ്റി ഗാർഡൻസ് റിസോർട്ടിൽ റൂമെല്ലാം ബുക്ക് ചെയ്ത് 2 ദിവസത്തെ സ്റ്റേ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മൂന്നാറിൽ നിന്നും 28 കിലോമീറ്റർ ഉള്ളിലാണ് ഈ മാങ്കുളത്തെ മിസ്റ്റി ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഫാമിലിയായിട്ട് വരാൻ പറ്റിയ സേഫ് പ്ലേസ് ആണ്. നല്ല സർവീസ്, നല്ല സ്റ്റാഫ്. അപ്പോൾ ഈ റിസോർട്ടിലെ കാഴ്ചകൾ നമുക്ക് ആദ്യം കാണാം. ഈ റിസോർട്ടും പ്രിമൈസസും ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിലുള്ള റെസ്റ്റോറൻറ്റ് 24 hours സർവീസ് ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ കിഡ്സിനും അഡൽട്ടിനും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ സർവീസാണ്. അതോടൊപ്പം തന്നെ റിസോർട്ടിലെ സ്റ്റാഫ് തന്നെയാണ് നമുക്ക് ഓഫ് റോഡ് ട്രക്കിംഗ് അറേഞ്ച് ചെയ്ത് തരുന്നതും. മിക്കവാറും ആൾക്കാർ എനിക്ക് വന്ന് ടൗണിൽ നിന്നൊക്കെ വിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിന് വേണ്ടിയിട്ട് ഈ മാങ്കുളത്ത് ഈ മിസ്റ്റി ഗാർഡൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഒരു പ്രത്യേകത എന്തൊക്കെയാണ്? ഇവിടെ വന്നൊരു നമ്മൾ ചെറിയ മൊട്ടക്കുന്നിന് മണ്ടലാണ് റിസോർട്ട് വയ്ക്കുന്നത്. ഇവിടെ വന്ന റിസോർട്ട് അതിൻ്റെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റും. എക്കോ ഫ്രണ്ട്ലി ആണ്. മറ്റുള്ള ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊന്നുമില്ല, സൗണ്ട് പൊല്യൂഷൻ ഒന്നുമില്ല. പിന്നെ കസ്റ്റമറിന് എല്ലാവരും ടൗണിൽ നിന്നുള്ള ലൈഫിൽ നിന്ന് മാറി ഒരു എൻജോയ്മെന്റ് ആണ് വരുന്നത്, ഒരു റിലാക്സ്. അത് നമുക്ക് 100% ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കിത് ഈ ആനക്കുളം വലിയൊരു ആനക്കുളം എന്ന് വെച്ചാൽ കാട്ടാണ് ഒത്തിരി. ഓൾമോസ്റ്റ് ഒരു നമുക്ക് അറ്റ് എ ടൈം കാണാം 20 മീറ്റേഴ്സ് 10, 40, 20 ആനകളെ നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നതാണ്. അതാണ് മെയിൻ അട്രാക്ഷൻ. കൂടുതൽ നമുക്ക് ഓൾമോസ്റ്റ് നോർത്ത് ഇന്ത്യസ് എല്ലാം വരുന്നത് ആനക്കുളം കണ്ടിട്ടാണ് വരുന്നത്. ഇവിടെ 9 കിലോമീറ്റർ ഉള്ള ആനക്കുളം. അതോടൊപ്പം തന്നെ ഇങ്ങോട്ടുള്ള റോഡുകളും ഒക്കെ വളരെ മനോഹരമായ ഒരു റോഡെല്ലാം ഇപ്പൊ റബ്ബേസ് ടാറിംഗ് ആണ്. മറ്റൊരു നേരത്തെ നമുക്ക് റോഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല, ക്ലിയർ ആയിട്ടുണ്ട്. ഓഫ് റോഡ് യാത്രകളിലൂടെയും മാങ്കുളത്തിൻ്റെ ഭംഗിയും വൈൽഡ് ലൈഫും ആസ്വദിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് വേണ്ടി നാടിൻ്റെ ഭംഗി ഞാനൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. മൂന്നാറിന് ഭംഗി കൂട്ടുന്നത് ഇവിടുത്തെ ടീ എസ്റ്റേറ്റുകൾ കൂടിയാണ്.
ഇരിപ്പാറ ടൈഗർ കേവിലേക്കുള്ള വഴിയാണിത്. ഞാനും ആദ്യമായിട്ടാണ് കേവ് കാണുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ ഭംഗിയെല്ലാം നേരിട്ട് കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. മൂന്നാറിൽ വരുന്നവരാരും ഈ മാങ്കുളത്തെ ആനക്കുളം മിസ് ചെയ്യരുത്. ഈ കാണുന്നതാണ് ആനക്കുളം. ഇതാണ് ആനക്കുളം, മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളം. ആനകൾ കൂട്ടമായിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. ഇന്നിപ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള ടൈമാണ്. ഇന്നലെ ഇതേ സമയത്ത് ഇവിടെ ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് സാധാരണ ആന ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നത്. ആനക്കുളം എന്നാണ് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ ഈ സ്ഥലത്തേക്ക് നമ്മളെ ടൂറിസ്റ്റുകളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങോട്ട് കടത്തി വിടില്ല. കാരണം ആന വളരെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കയറി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ആന ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി വരാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ കാട്ടാനയുടെ ആന പിണ്ടമാണിത്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. ഇവിടെ വരാൻ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഈ വെള്ളത്തിന് എന്തൊരു പ്രത്യേകതയുണ്ട് എന്നാണ് പറയുന്നത്. ആനയ്ക്ക് ഇത് കുടിച്ചു കഴിയുമ്പോൾ പ്രത്യേക ഒരു ഉന്മേഷം കിട്ടും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അടുത്ത് ആനയെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ അടുത്ത് തന്നെ കൂട്ടമായി വരുന്ന ആനകളെ കാണാൻ സാധിക്കും എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളം കുടിച്ചിട്ട് ഈ ഭാഗത്തേക്കൊക്കെ കയറി വരുന്നുണ്ട് ആന. വാട്ടർഫാൾസിൻ്റെ ഒരു കലവറ തന്നെയാണ് മാങ്കുളത്തുള്ളത്. ഏറ്റവും കൂടുതൽ വാട്ടർഫാൾസ് ഉള്ള പഞ്ചായത്താണ് മാങ്കുളം. അപ്പോൾ ഈ വാട്ടർഫാൾസൊക്കെ ഒന്ന് പെട്ടെന്ന് കണ്ടുവരാം. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ മൂന്നാറിലെത്തുന്ന ആരും മിസ്റ്റി ഗാർഡനും മാങ്കുളത്തെ വാട്ടർഫാൾസും ടൈഗർ കേവും ആനക്കുളമൊന്നും ഒരിക്കലും മിസ് ചെയ്യരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ ബൈ.